ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് കുട്ടികൾക്കൊന്നും ക്ലാസ്സില്ല. ഞാൻ രാവിലെ മുതൽ പിന്നാലെ കൂടിയിരിക്കുന്നത് കുളിക്കാൻ പോവുക നേരെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കേരളാകുണ്ട് പോവുകയാണ്. കേരളാകുണ്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ചെറുമ്പ് എക്കോ വില്ലേജ് ആണ്ട് കരുവാരക്കുണ്ടിൻ്റെ ഒരു സ്ഥലമുണ്ട്. ടൂറിസ്റ്റിന് ഇരിക്കാനും കുട്ടികൾ കളിക്കാനും ചെറിയ ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉള്ളത് ഏരിയയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അതൊക്കെ വീഡിയോ എന്ന് കരുതി കരുവാരക്കുണ്ടിനെ ഫേമസ് ആക്കിയ കരുവാരക്കുണ്ടിൻ്റെ പേരിന് തിലകം ചാർത്തിയ പോലെ കരുവാരക്കുണ്ടിൽ ഫേമസായ സ്ഥലമാണ് കരുവാരക്കുണ്ട് കേരളാകുണ്ട് വെള്ളച്ചാട്ടം. കേരളാകുണ്ടിലെ വെള്ളച്ചാട്ടം വിശേഷങ്ങൾ കാണും ചെയ്യാം. അതേമാതിരി ചെറുമ്പ് എക്കോ വില്ലേജിലെ കുട്ടികളുടെ പാർക്കും അവിടെ കാണേണ്ട കാഴ്ചകളും നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നേരെ കേരളാകുണ്ട് പോവാം. ഓക്കെ, നമ്മളിന്ന് ഈ കേരളാകുണ്ടിൻ്റെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് വിളിച്ച് ചോദിക്കുന്നതാണ്, കേരളാകുണ്ട് തുറന്നിട്ടുണ്ടോ, കേരളാകുണ്ട് ഇപ്പോൾ പോകാൻ പറ്റുമോ, എനിക്ക് കേരളാകുണ്ട് വന്നിട്ട് അവിടെ കയറാതെ തിരിച്ചു പോകേണ്ടി വന്നു. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി നമ്മൾ ഇന്നൊരു കേരളാകുണ്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ കേരളാകുണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നവർ, അതേവർക്ക് കേരളാകുണ്ട് വരേണ്ടവർക്കുള്ള റൂട്ട് എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് ഒറ്റൊരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് കറക്റ്റ് പക്ക അവിടെ എത്തേണ്ട ഒരു റൂട്ട് മാപ്പ് മരിക്ക്, പിന്നെ വരുന്നവർ ഒന്ന് വിളിച്ച് ചോദിച്ച് വരാൻ വേണ്ടിയിട്ട് അവിടുത്തെ നമ്പർ, അവർക്ക് അവിടുത്തെ സെക്യൂരിറ്റികളോട് കാര്യങ്ങളോട് അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് ഒരു ഫുൾ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ കേരളാകുണ്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഫാമിലി ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും ഉണ്ട്. 2 വണ്ടിയായിട്ടാണ് പോകുന്നത്. പിന്നെ ഉമ്മയും ബ്രദറും സിസ്റ്ററും അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ 10-15 ആൾ കൂടിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ 2 വണ്ടിയായിട്ടാണ് പോകുന്നത്. ഒരു ഫാമിലി ആയിട്ടൊരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേരളാകുണ്ട്. കരുവാരക്കുണ്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കരുവാരക്കുണ്ടിൻ്റെ മറൈൻ ഡ്രൈവ് എന്ന് പറയുന്ന ചെറുമ്പ് എക്കോ വില്ലേജ് ഇവിടെയാണ്. ഈ കാണുന്നതാണ് ചെറുമ്പ് എക്കോ വില്ലേജ്. ഞങ്ങളെ കരുവാരക്കുണ്ടുകാരുടെ മറൈൻ ഡ്രൈവ് എന്നൊക്കെ പറയും. ഇവിടെ നല്ലൊരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ്. രാത്രി കാലങ്ങളിലൂടെ വന്ന് നിൽക്കാനും ഇവിടുന്ന് ഉള്ള കാഴ്ചയൊക്കെ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. ഇവിടെ കുട്ടികൾക്ക് ചിൽഡ്രൻസ് പാർക്കും ഐസ്ക്രീം പാർലറും പിന്നൊരു കമ്പിൻ്റെ തൂക്കുപാലവും കോൺഫറൻസ് ഹാള് അങ്ങനെ പല സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ബോട്ട് ജെട്ടി ഉണ്ട്. ഇവിടെ ഒരു ബോട്ടിങ്ങും കയോക്കിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴയായിട്ട് ഇതൊക്കെ നിർത്തി വെച്ചൊക്കെയാണ്. ഇത് കൂടാതെ തന്നെ കരുവാരക്കുണ്ടിൽ വേറെയും ഉണ്ട് ഒരുപാട് സ്ഥലങ്ങൾ. കൂമ്പൻമല, പിന്നെ ബറോഡ വെള്ളച്ചാട്ടം. ബറോഡയിൽ ഇപ്പോൾ ഒതുക്കുംചാട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഫേമസായ ഒരു വേറെയുണ്ട് 2-3 വെള്ളച്ചാട്ടങ്ങൾ. പിന്നെ റോസ് മൗണ്ട് ഹിൽ സ്റ്റേഷന്, ചെങ്ങലപ്പാറ, സ്വപ്നക്കുണ്ട്, പട്ടമല, അങ്ങനെ കരുവാരക്കുണ്ടിൽ കാണേണ്ടതായ ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. പിന്നെ ഇതുവരെ നമ്മളെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കേരളാകുണ്ട് ഒരു ഓഫ് റോഡാണ്. പക്ഷേ ഈ റോഡ് ആകെ കുഴിച്ചിട്ടൊക്കെയാണ്. ഇവിടെ നിന്ന് തന്നെ ശരിക്കും ഒരു ഓഫ് റോഡിൻ്റെ ഫീലിംഗ് തുടങ്ങുകയാണ്. ചെറിയ വണ്ടിയൊക്കെ നല്ല അടിയൊക്കെ തട്ടി നല്ല ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ റോഡിനുണ്ട്. അത്യാവശ്യം നല്ല ബ്ലോക്കുമാണ്. റോഡിൻ്റെ ഒക്കെ കോലം എന്ന് പറഞ്ഞാൽ നല്ലോണം കുഴികളാണ് റോഡിൽ. അത്യാവശ്യം ഓഫ് റോഡ് ഈ റോഡിൽ തന്നെ കിട്ടും. ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന റോഡ് ഒരു മഞ്ചേരി, കോഴിക്കോട്, പെരിന്തൽമണ്ണ ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ഈ റോഡിനാണ് വരിക, കേരളാകുണ്ടിലേക്ക് വരേണ്ടവർ. അപ്പോൾ ഈ റോഡിന് വന്നിട്ട് നമ്മൾ കേക്കേത്തല എത്തിയിട്ട് കൽക്കുണ്ട് റോഡിൽ തിരിയണം. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ റോഡാണ് കരുവാരക്കുണ്ടിന്ന് കൽക്കുണ്ട് കേരളാകുണ്ടിലേക്ക് പോകുന്ന റോഡ്. ഇപ്പോൾ നമ്മൾ നേരെ പെരിന്തൽമണ്ണ, മഞ്ചേരി, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവർ നേരെ കൽക്കുണ്ട് റോഡിന് ഇങ്ങനെ കയറും. തിരിച്ച് നമ്മൾ നിലമ്പൂർ റോഡിനാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ. നമ്മളിപ്പോൾ ഈ വരുന്ന റോഡ് കാഞ്ചിരാൻ വേണ്ടി പോയതാണ്. നിലമ്പൂരിൽ നിന്ന് കാളികാവ് ഈ ഭാഗത്തുനിന്ന് വരുന്നവർ, വണ്ടൂർ ഈ ഭാഗത്തുനിന്ന് വരുന്നവർ നേരെ വരിക കരുവാരക്കുണ്ട് എത്തും. കരുവാരക്കുണ്ട് എത്തിയാൽ കരുവാരക്കുണ്ട് സ്റ്റാൻഡാണത്. ഈ സ്റ്റാൻഡ് കാണും. കരുവാരക്കുണ്ട് കേക്കേത്തല സ്റ്റാൻഡാണ്. ഈ സ്റ്റാൻഡ് കാണും. ഈ സ്റ്റാൻഡിൻ്റെ അവിടുന്ന്
നേരെ പോരുമ്പോൾ കേക്കേത്തല ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് തിരിയേണ്ടത്. ഇവിടുന്ന് ഈ പൂവിൽ ബേക്കറിൻ്റെ സൈഡിൽ കൂടി കാണുന്ന ഈ റോഡാണ് കൽക്കുണ്ട് റോഡ്. ഈ കൽക്കുണ്ട് റോഡിനാണ് തിരിയേണ്ടത്. നിലമ്പൂർ റോഡിന് വരുന്നവർ ഈ കൽക്കുണ്ട് റോഡിന് വേണം തിരിയാൻ. ഏതിൽ റോഡ് വരികയാണെങ്കിലും ഈ കേക്കത്തല ജംഗ്ഷനിൽ വെച്ചിട്ട് നമ്മൾ കൽക്കുണ്ട് റോഡിന് കയറണം. കൽക്കുണ്ട് റോഡിന് ഏകദേശം ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ നേരെ പോയാൽ കേരളാംകുണ്ട് എത്തി. കൽക്കുണ്ട് റോഡിന് കയറി കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷനൊന്നുമില്ല. ഏകദേശം ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ സ്ട്രെയിറ്റ് റോഡാണ്. 1-2 തിരിയേണ്ട സ്ഥലങ്ങൾ വരുന്നുണ്ട്. അവിടെയൊക്കെ കേരളാംകുണ്ട് എന്ന് എഴുതിയ സൈൻ ബോർഡ് കാണാം. അങ്ങനെ നമ്മൾ നേരെ പോന്നു കഴിഞ്ഞാൽ കേരളാംകുണ്ട് എന്ന് എഴുതിയ ഒരു ബോർഡ് കാണാം, തിരിയാനുള്ള ഒരു സ്ഥലം. ഇവിടെ നിന്ന് വേണം നമ്മൾ മുകളിലേക്ക് തിരിഞ്ഞു പോകാൻ. പോരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ഹോട്ടലോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അല്ല ചായയോ കടി എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിലോ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചിട്ട് വേണം പോകാൻ. ആയിക്ക് നല്ല പഴംപൊരി കഴിക്കാം. അംസാക്കാൻ്റെ ചൂട് പഴംപൊരി ഉണ്ട് ഇവിടെ. അംസാക്ക പറയണേ എങ്ങനെയുണ്ട്? അറിയില്ല. എന്നാ തിരക്കുണ്ടോ അപ്പോൾ? ഓണം വായിക്ക് അംസാക്കാന്റെ പഴംപൊരിയും ചായയും കുടിച്ചിട്ട് കയറിയാൽ മതി. വേറെ കട പാൽ കേക്ക്, കുട്ടികളെ പഴുക്കമുണ്ട്, കുളിക്കേണ്ട സോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഉപ്പിലിട്ട നെല്ലിക്ക കാര്യങ്ങളൊക്കെ കിട്ടും. ആംപ്ലേറ്റ്, ബ്രെഡ്, സർവത്ത്. ഇവിടുന്ന് നമ്മൾ വണ്ടി സർവീസ് തുടങ്ങുക അല്ലേ? നമ്മൾ ഇവിടെ നിന്ന് വണ്ടിന് കയറ്റിയിട്ട് കേരളാംകുണ്ട് കൊണ്ടുപോയി ചാർജ് 250 രൂപ. തിരിച്ചിങ്ങോട്ട് റിട്ടേൺ കൊടുത്തിട്ടാൽ 500 രൂപ. അത് ഇവിടുന്ന് കയറ്റിയിട്ട് തിരിച്ച് അവിടെ കൊണ്ടുപോയി 1 മണിക്കൂർ വെയിറ്റ് ചെയ്ത് തിരിച്ചിങ്ങോട്ട് പോരാൻ 500 രൂപ. സിംഗിൾ ട്രിപ്പാണെങ്കിൽ 250 രൂപ. 250 രൂപ. നമ്മൾ ഇവിടുന്ന് തന്നെ കയറ്റും അല്ലേ? അങ്ങോട്ട് ഓഫ് റോഡ് ആയതുകൊണ്ട് വണ്ടികൾ പോകില്ല അല്ലേ? കാറുകൾ പോകാൻ ബുദ്ധിമുട്ടാണ്. വലിയ വണ്ടിയൊക്കെയാണ്. നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞാണ്. 464 നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ വേണമെങ്കിൽ എത്തും. വേറെ വണ്ടിക്കാരുണ്ട് അവിടെ എത്തും. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ബോർഡ് കാണാം ഇവിടെ. ഈ ബോർഡിൽ ക്ലോസ് ആണെങ്കിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതുകൂടി ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. മണക്കാരുടെ പഴംപൊരി ഒരു രക്ഷയില്ല, ഉഷാറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വരുന്നവർ മസ്റ്റ് ട്രൈ ചെയ്യുക. നല്ല പഴംപൊരിയാണ്, ചൂടോടെ നല്ല പഴംപൊരി കഴിച്ച് കയറാം. മോള് പോയാൽ ഫുഡൊന്നും കിട്ടില്ല, വേറെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും വെള്ളമോ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് വരുന്നുണ്ടെങ്കിൽ കരുവാരുണ്ട് കേക്കത്തല ടൗണിൽ നിന്ന് കഴിക്കണം. കേക്കത്തലക്കത്ത് പോന്നാൽ പിന്നെ നല്ല ഫുഡോ കിട്ടണമെന്നൊന്നുമില്ല. ഞാൻ കൽക്കുണ്ട് മുകളിൽ പോയ ചെറിയ ഹോട്ടലുണ്ട്. ചെറിയ ലേറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ അംസാക്കാൻ്റെ അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ച് പോരുക. അംസാക്കാൻ്റെ പഴംപൊരി നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ പഴംപൊരി കഴിക്കാം. ഉപ്പിലിട്ട് നാരങ്ങ അല്ല മാങ്ങ പിന്നെ നെല്ലിക്ക സർവത്ത് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ലഘുവായിട്ട് അത് കഴിച്ചിട്ട് വേണമെങ്കിൽ പോരാ, അല്ലെങ്കിൽ കേക്കത്തലക്കന്ന് കഴിക്കണം. വാഹനത്തിൽ വരേണ്ടവർക്ക് ഇവിടം വരെ വരാം. ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോകില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ജീപ്പ് സർവീസ് ഇന്ന് തിരക്കില്ലാത്തത് കൊണ്ടാണ്. അവിടെ നമ്പറിൽ വിളിച്ച വണ്ടി വരും. ഇവിടുന്ന് അങ്ങോട്ട് വേണമെങ്കിൽ ഓഫ് റോഡാണ്, പിന്നെ ചെറുവണ്ടികൾ കയറില്ല. അപ്പോൾ ഇവിടുന്ന് വണ്ടി വിളിച്ച് പോവാം. ജീപ്പ് സർവീസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മളോട് പറഞ്ഞത് സിംഗിൾ ആണെങ്കിൽ 250 രൂപയാണ്. ഡബിൾസ് അതായത് നമ്മളവിടെ കാത്തു നിന്ന് തിരിച്ച് പോരാൻ 500 രൂപയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ മുതൽ വണ്ടി വിളിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്ത് തന്നെ വണ്ടി നിർത്തിയിട്ട് അവരെ വണ്ടിയിൽ പോരാ. ഞങ്ങൾ വണ്ടി കൊണ്ട് തന്നെ കയറുകയാണ് ചെയ്തത്. ഇന്നോവ ആണെങ്കിലും ബൊലോറോ ആണെങ്കിലും അടിയൊന്നും തട്ടാതെ ഒക്കെ ഉഷാറായിട്ട് തന്നെ മുകളിലേക്ക് കയറി. വേറൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ ഇവിടെ സ്ഥലം കുറവാണ്. ഇപ്പോൾ നാട്ടിൽ മഴ ഇല്ലെങ്കിലും ഇവിടെ ഒരു ചാറ്റൽ മഴ ഉണ്ടാവും. അപ്പോൾ ഒക്കെ പൊതിർന്നിരിക്കുക. സൈഡൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം സൈഡ് കൊടുക്കാൻ.
ഇത് ഒരു പാറയാണ് ഇവിടുത്തെ. ഈ പാറനെ ഈ മരം ഫുള്ളായിട്ട് ഇതിൻ്റെ വേരിൻ്റെ ഉള്ളിലേക്ക് ആക്കിയേക്കാണ്. ഇത് കാണാൻ വരുമ്പോൾ, കേരളംകുണ്ട് കാണാൻ വരുമ്പോൾ ഇതൊരു നല്ല കാണേണ്ട ഒരു കാഴ്ചയാണ്. 2012 തോന്നുന്നു ടൂറിസം വകുപ്പ് പ്രദേശവാസികളുടെ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് കേരളംകുണ്ടിൻ്റെ നവീകരിച്ച് വർക്ക് നടക്കുന്നത്. അന്ന് ഇത് ചെറിയൊരു മരമായിരുന്നു. ഇപ്പോൾ ഇത് വലുതായി പടർന്ന് പന്തലിച്ച് വലിയൊരു മരമായി നിൽക്കുന്നുണ്ട്. പൂർണ്ണമായും ഈ മരം ഈ പാറയുടെ മുകളിൽ നിൽക്കുന്നത് പോലെയാണ് ഇപ്പോൾ തോന്നുന്നത്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ മുഴുവനും ഈ പാറയുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കലും ഈ പാറയുടെ ചരിത്രം പഠിക്കലും ഒരു സ്ഥിരം കാഴ്ചയാണ്. നിങ്ങളെവിടെയാണ്? ഞങ്ങൾ കോട്ടക്കൽ ഒതുക്കുന്നത്. കോട്ടക്കലിന് ഇതായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞങ്ങൾ നടാട് വരികയാണ്. നിങ്ങൾ എങ്ങനെയാ ഇത് അറിഞ്ഞത്? ഇവിടെ ഞങ്ങള് യൂട്യൂബിലൊക്കെ കണ്ടിട്ട് വരികയാണ്. അപ്പോൾ തിരക്കില്ലാന്ന് തോന്നി. ഇന്നിപ്പോ സ്കൂളൊക്കെ ഒഴിവല്ലേ, അപ്പൊ ആ ഒഴിവ് സമയം ഒന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ എന്തായാലും അടിച്ചു വിളിക്കാൻ വിചാരിച്ചു. ആദ്യമായിട്ട് വരികയാണ്. അപ്പൊ വണ്ടി താഴെ നിർത്തി നടന്നു വരണം. അപ്പോഴൊരു എൻജോയ്മെന്റ് ഉണ്ടാവും. അതെ അതെ അതെ. അപ്പൊ അതിന് വേണ്ടി ഇങ്ങാണ്ട്. പേരെന്താ? എന്റെ പേര് മുനീറാണ്. സലീം ബാബു. കൂട്ടുകാരന്മാരാണ്. നല്ല സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഫാമിലിയും കൊണ്ട് വരാൻ നല്ല സ്ഥലമാണ്. പോയിട്ടൊന്നും കൂടെ ഒന്ന് കണ്ടിട്ട് ആണെങ്കിലും കുറച്ചിങ്ങനെ നടന്നു പോരാലോ അവിടെ. അതെ അതെ. വെള്ളത്തിലൊക്കെ കുളിക്കണം എന്തായാലും. മൂന്നാളും കോട്ടക്കലാണ് അല്ലേ? വെള്ളത്തിൽ ഇറങ്ങാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നുണ്ട്. മഴയപ്പോഴേ ഇറങ്ങേണ്ട ഒഴിവാക്കിയിട്ടുണ്ട്. ഒന്ന് കയറി ചെന്ന് നോക്കി എന്താണ് ഓക്കെ ശരി. ഈ മരത്തിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഏകദേശം ഒരു 200 മീറ്റർ 300 മീറ്ററോളം പോയി കഴിഞ്ഞാൽ നമ്മൾ കേരളാകുണ്ട് എത്തി. നമ്മൾ ഈ കാണുന്നത് കേരളാകുണ്ടിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ കേരളാകുണ്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കേരളാകുണ്ട് എത്തി വണ്ടിയൊക്കെ സൈഡാക്കി പുറത്തിറങ്ങി നമ്മളിവിടെ കയറാൻ പോവുകയാണ്. ഇവിടെ വലിയ പാർക്കിങ്ങൊന്നുമില്ല, കുറച്ച് വണ്ടികൾക്കൊക്കെ ഉഷാറാക്കി പാർക്ക് ചെയ്യാം. ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നിരിക്കണ്. 2 വണ്ടിയുണ്ട്. ഇന്നോവ ഞങ്ങൾ കയറ്റിയിട്ടുണ്ട്. അതാണ് നമ്മളെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് റേറ്റ് 20 രൂപ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറുകയാണ്. അതിന് മുന്നേ നമുക്ക് ഇവിടുത്തെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സെക്യൂരിറ്റി ഉണ്ട്, സെക്യൂരിറ്റിയോട് ചോദിക്കാം. ഇപ്പോഴത്തെ അവസ്ഥ കുഴപ്പമില്ല. ഇപ്പം നമ്മൾ ജൂലൈയിലേ മഴ ശക്തിപ്പെട്ടില്ലേ, നമ്മളൊന്ന് അടച്ചിട്ടു. ഓഗസ്റ്റിലും അതേപോലെ റെഡ് അലർട്ട് വന്നപ്പോൾ 2 ആഴ്ച അടച്ചിട്ട്. അലേർട്ടുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ക്ലോസ് ചെയ്യില്ലേ? റെഡ് അലർട്ട് എല്ലാ അലർട്ടൊക്കെ വരുമ്പോൾ നമുക്ക് വിഷയമാണ്. കാരണം ഇവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് ഭയങ്കര ഡേഞ്ചർ അവസ്ഥ. അപ്പോൾ ടൂറിസ്റ്റുകൾ നമ്മൾ താഴ്ന്ന ആൻറ്റാർട്ടിനെ ഇങ്ങോട്ട് കയറ്റി വിടില്ല. ഇപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ സൺഡേ ഞായറാഴ്ച ഓപ്പൺ ആയത്. ഇപ്പൊ ഓപ്പൺ ആണ്. ഇനിയിപ്പോ ഈ ഓണം വെക്കേഷനൊക്കെ അല്ലേ വരാൻ പോകുന്നത്, നന്നായിരിക്കണ്ടാവും. ശനി ഞായറുള്ളൂ തിരക്ക്. നമുക്ക് അവധി ഇവിടെ ഒന്നുമില്ല. വർക്കിന്റെ ആകുമ്പോൾ ലേശം കുറയും. സൺഡേ ദിവസങ്ങളൊക്കെ ഇവിടുത്തെ വന്നിട്ട് ഇവിടെ തുറന്നിട്ടില്ല, മടങ്ങിപ്പോയി. പക്ഷെ നമ്മളതിനെ പ്രതിനിധികൾ കാണാറുണ്ട്. താഴെ നമുക്ക് ഒരു എൻട്രൻസിൽ വലിയൊരു ബോർഡ് ഉണ്ട്. അത് നമ്മൾ ക്ലോസ്ഡ് ബോർഡ് വെക്കാറുണ്ട് ശ്രദ്ധിക്കാനായിട്ടാണ്. നമ്മളിവിടെ വലിയ ഫ്ലെക്സിന് വെക്കാറുണ്ട്. പോലീസുകാരും വെച്ചിരുന്നു. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വെക്കാറുണ്ട്. മഴ പോലത്തെ റെഡ് അലേർട്ട് യെല്ലോ അലേർട്ട് ഒക്കെ വരുന്ന ടൈമിൽ പെട്ടെന്ന് ആവുമ്പോൾ അത് ക്ലോസിങ് ഡാരിങ്ങിൽ ഇങ്ങോട്ട് ആൾക്കാർ കയറാതിരിക്കാൻ വേണ്ടി ക്ലോസ്ഡ് ബോർഡ് വലുതാക്കി വെക്കാറുണ്ട്. അത് ശ്രദ്ധിക്കാത്താണ്. നമ്മളിവിടെ ഗേറ്റുമ്പോൾ ലോക്ക് ചെയ്തിട്ട് ഇവിടെയും തന്നെ അതല്ല ഇപ്പൊ ചില ആളുകൾ ദൂരത്തു നിന്നൊക്കെ അവിടെ വണ്ടി നിർത്തി റെഡ് അലേർട്ട് യെല്ലോ അലേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്ട് ചെയ്യാൻ വല്ല നമ്പറും എന്തെങ്കിലും ഉണ്ടോ? ഓഫീസ് നമ്പർ ഉണ്ട്. ആ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. താഴെ ഓഫീസ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വൈഫൈ കണക്ഷൻ ഉണ്ട്. അവിടെ വിളിച്ചാൽ ഓപ്പൺ ആക്കണം. ഇവിടെ എന്താ മരണം എന്താ ഉണ്ടായില്ല? വേറെ അപകട കാര്യങ്ങളൊന്നും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ലൈഫ് ഗാർഡും സിസ്റ്റം ശ്രദ്ധിക്കാനൊക്കെ ആളിറങ്ങിയാലൊക്കെ ശ്രദ്ധിക്കും. നമ്മള് പറ്റുന്ന പോലെ മുകളിലൊക്കെ ചെറുതായിട്ട് വെള്ളത്തിൽ ഇറങ്ങാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. താഴെ കുഴിയൊക്കെ നമ്മളിനി ഓഗസ്റ്റിന് ശേഷം പിടിച്ചിറങ്ങുന്നത് നമ്മളിനി ഓഗസ്റ്റിന് ശേഷം ശ്വാസം ഉണ്ടാവും. വൈക്കലായോണ്ട് ഉള്ളിൽ കയറി നേരെ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി ചെന്നിട്ട് വേണം കേരളാകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. അരീക്കോട് നിങ്ങൾ അരീക്കോട് തന്നെ എങ്ങനെയത് അറിഞ്ഞു വന്നേ? എങ്ങനെ പറ്റിയോ? വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയല്ലേ?
ഇഷ്ടമായില്ലേ? സ്ഥലമൊക്കെ ഇഷ്ടമായില്ലേ? ഓക്കെ. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ കുറേ മുന്നറിയിപ്പ് ബോർഡുകൾ കാണാം. ഈ മുന്നറിയിപ്പ് ബോർഡുകൾ ആരും അവഗണിക്കരുത്. ഇതെല്ലാം നമ്മുടെ സ്വന്തം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ഓർമ്മ എപ്പോഴും വേണം. കൂടാതെ 10ഓളം സ്റ്റാഫുകൾ ഇതിനുള്ളിലുണ്ട്. ഒരു ലൈഫ് ഗാർഡുണ്ട്. ഉദ്യാനത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു പൂന്തോട്ടം നമ്മളെ വരവേൽക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന ഈ വെള്ളം സൈലൻറ്റ് വാലിയിൽ നിന്ന് വരുന്ന കാട്ടുചോലയിലെ വെള്ളമാണ്. ഒലിപ്പുഴയുടെ ഉത്ഭവവും ഇവിടെ നിന്നാണ്. ഈ പുഴ നേരെ ചെന്ന് കടലുണ്ടിപ്പുഴയുടെ ഭാഗമാകുന്നു എന്നാണ് പറയുന്നത്. വെള്ളം കുറവുള്ള സമയത്ത് വെള്ളത്തിലിറങ്ങാനും കുളിക്കാനും ഇവിടെ അനുവദിക്കാറുണ്ട്. ഈ കാണുന്ന ഈ ഭാഗം വെള്ളം കുറവുള്ള സമയത്ത് ഇതിൽ കിടന്ന് കുളിക്കാനൊക്കെ നല്ലൊരു രസമാണ്. നല്ല റെഡ് അലേർട്ടോ യെല്ലോ അലേർട്ടോ പോലുള്ള അലേർട്ടുകളുണ്ടെങ്കിൽ ഇവിടെ ക്ലോസ് ആയിരിക്കും. അതുപോലെ വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ള ഏരിയയാണ്. പുലിയുടെ ശല്യവും ആനയുടെ ശല്യവും ഒക്കെ ധാരാളമുണ്ട്. അതുപോലെ മഴവെള്ളപ്പാച്ചിൽ അപ്രതീക്ഷിതമായി വന്നാലും ഇവിടെ ക്ലോസ് ആയിരിക്കും. അപ്പോൾ വരുന്നവർ വിളിച്ച് അന്വേഷിച്ചിട്ട് വേണം വരാൻ. ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാലുള്ളൊരു വ്യൂ അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. അത് വേറൊരു വൈബാണ്. ഈ പാലത്തിലൂടെ ഇറങ്ങിച്ചെന്നാലാണ് നമ്മുടെ കേരളാംകുണ്ട് വെള്ളച്ചാട്ടം തുടങ്ങുന്നത്. ഈ കാണുന്നതിലേറെ ആയമുണ്ടായിരുന്നു ആദ്യം ഇവിടെ. 2018 പ്രളയത്തിന് ശേഷമാണ് ഇവിടെ ആയം കുറഞ്ഞത്. കല്ലും ചളിയും എല്ലാം വന്നടിഞ്ഞ് ഈ കുണ്ടൊക്കെ കുറഞ്ഞു പോയി. ഒരുപാട് പ്രാവശ്യം ഇത് ചളിയും കല്ലുമെല്ലാം കോരിയതാണ് ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും പൊതു സംഘടനകളെല്ലാം കൂടിയിട്ട് ഒരുപാട് വട്ടം നന്നാക്കിയിട്ടൊക്കെ ഉണ്ട്. വീണ്ടും ഇതുപോലൊക്കെ തന്നെ ആയി. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1500 അടി ഉയരത്തിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഈ ചാടുന്ന വെള്ളം തന്നെ 150 അടി ഉയരത്തിൽ നിന്നാണ് ചാടുന്നത്. ഈ 2015 തോന്നുന്നു ഇതിങ്ങനെ ഡെവലപ്പ് ചെയ്തത്. ഇതിൻ്റെ മുന്നേയൊക്കെ ഞങ്ങൾ വന്നിരുന്നത് ഇതിലിങ്ങനെ നടന്നായിരുന്നു വന്നിരുന്നത്. മുകളിൽ നിന്നും പാറയിലൊക്കെ വലിഞ്ഞ് പിടിച്ച് കയറി ഈ വഴിയിലൂടെ നടന്നായിരുന്നു ഇവിടെ വന്നിരുന്നത്. മഴ ആയതുകൊണ്ട് ഇവിടെ ഇറങ്ങാനുള്ള കയറൊക്കെ ഇപ്പോൾ മടക്കി എടുത്ത് വെച്ചേക്കുകയാണ്. ഇപ്പോഴും ഇവിടെ ഒരു ഇളം തണുപ്പാണ്. നമ്മളെ ഊട്ടിയിലൊക്കെ പോലെ നല്ലൊരു ക്ലൈമറ്റാണ്. സുഹൃത്തുക്കളുമായും കുടുംബമായും ഒരു ദിവസം അവധി ആഘോഷിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ് കേരളാംകുണ്ട്. ഇന്ത്യയിലെ തന്നെ ശുദ്ധവായു കിട്ടുന്ന 5 സ്ഥലങ്ങളിൽ ഒന്ന് കേരളാംകുണ്ടാണെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. ആദ്യമൊക്കെ ഈ പതിന്നാണ് ഇവിടേക്ക് ചാടിയിരുന്നത്. അതിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കാണിക്കുന്നുണ്ട്. പ്രളയം വന്നപ്പോൾ ഇതുപോലെയായിരുന്നു വെള്ളം ചാടിയിരുന്നത്. ഇതൊരു പഴയ വെള്ളം വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. മഴ ഒന്ന് സ്ട്രോങ് ആയപ്പോൾ ഞങ്ങൾ അവിടുന്ന് കയറി ഇനി കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലം കൽക്കുണ്ടും പരിസര പ്രദേശങ്ങളിലുമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് കൽക്കുണ്ടിലേക്കാണ്. കൽക്കുണ്ടാണ് സ്വപ്നക്കുണ്ട് ഉള്ളത്. സ്വപ്നക്കുണ്ട് മാത്രമല്ല ഒരുപാട് കാട്ടരുവികളും ചോലകളും പാറക്കെട്ടുകളും ഒരുപാട് സ്ഥലങ്ങൾ കുളിക്കാൻ പറ്റിയ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൽക്കുണ്ട് അട്ടിയിലെത്തി വണ്ടിയൊക്കെ സൈഡാക്കി. നമ്മൾ നേരത്തെ പറഞ്ഞവർക്ക് ഇവിടെയുള്ളൂ പിന്നെ ഒരു ഹോട്ടലുള്ളത്, ചെറിയൊരു ഹോട്ടലുള്ളത്. കേക്കത്തല കഴിഞ്ഞാൽ മയമാക്കൻ്റെ കട കൂട്ടാതെ. അപ്പോൾ ഈ ഹോട്ടലിൽ കയറി ലേറ്റായിട്ട് കുറച്ച് ചെറിയൊരു പൊറോട്ടയൊക്കെ കഴിച്ച് പൊറോട്ട ഞങ്ങൾ കുളിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. Till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways.
my shadow turns to sun rays, and on we'll go. അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കൽക്കുണ്ടിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കി. മുകൾ ഭാഗത്താണ് ഈ സ്വപ്നക്കുണ്ട് ഒക്കെ ഉള്ളത്. സ്വപ്നക്കുണ്ട് മാത്രമല്ല വേറെയും ഒരുപാട് കുളിക്കാൻ പറ്റിയ കാട്ടുചോലയും കുറേ വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒന്ന് പോയി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ സ്വപ്നക്കുണ്ടിലായാലും കേരളക്കുണ്ടിലായാലും മറ്റ് പരിസര പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ അട്ടയുടെ ശല്യം നല്ലോണം ഉണ്ടാവും. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ കയറിയിട്ടുണ്ടോ എന്ന് നോക്കണം.